നമസ്കാരം. പച്ചിലയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ആലപ്പുഴയിലെ ചെന്നിത്തലയിലാണ്. ചെന്നിത്തലയിലെ ചെറുകോലിൽ പ്രണവം ഫാമിൽ പ്രിയപ്പെട്ട അനൂപ് തിരുമേനിയുടെ പ്രണവം ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ പച്ചിലയിൽ. പച്ചില ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സ്നേഹപൂർവ്വം നിങ്ങളുടെ കമൻറ്റും ചേർത്ത് വയ്ക്കുക. അനൂപ് തിരുമേനി നമസ്തേ. നമസ്തേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫാം എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ പോകുന്നുണ്ടോ? നന്നായിട്ട് പോകുന്നുണ്ടല്ലേ? അപ്പം നമ്മൾ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. പക്ഷേ പച്ചിലയുടെ ഒരു പ്രിയപ്പെട്ട കാഴ്ചക്കാരൻ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ നമുക്ക് ഇവിടെ എത്ര പശുക്കളാണ് ഉള്ളത്? മൊത്തം 15 എണ്ണം. 13 എണ്ണം കറവയുള്ളത്, ചെനയായിട്ട് 3 എണ്ണം, പിന്നെ കിടാരികളും എല്ലാം കൂടെ ചേർത്ത് 10-20 എണ്ണം ഉണ്ട് ഇപ്പോഴും. ശരി. അപ്പം നമുക്ക് പിന്നെ കുറച്ച് അധികം പാല് കിട്ടുന്നുണ്ടല്ലേ? എല്ലാം കറക്കുന്ന എല്ലാം കറവയുള്ള പശുക്കളാണ്. കറവയും ചെനയൊക്കെ ആയിട്ടുള്ള പശുക്കളാണ്. ഏതൊക്കെ ഇനം പശുക്കളാണ് കൂടുതലും? HF കൂടുതലും. നാടൻ പശുക്കളിലോട്ട്? നാടൻ പശുക്കളൊന്നും ഇല്ല. ഈ ജോലിക്കാരെയൊക്കെ നിർത്തി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് സാമ്പത്തികം, പിന്നെ അതിൻ്റെ ഒരു പശുവിനെ നിൽക്കുന്ന അത്രയും സ്ഥലവും, നാടൻ പശുവിനെ നിർത്തി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ലാഭം കുറവും ഒക്കെ ആയത് കാരണം നാടൻ പശു പണിക്കൂലി കൂടുതലൊക്കെ ആയതുണ്ടാവും. പണിക്കൂലി കൂടുതലും ഒക്കെ ആയേക്കുന്ന കാരണം നാടൻ പശുവിനെ വളർത്താറില്ല. നാടൻ പശുവിനേക്കാൾ കൂടുതൽ ലാഭകരം പാല് ലഭിക്കണമെങ്കിൽ HF-ലേക്ക് ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പം ഇവിടെ കുറെ അധികം പശുക്കൾ ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തീറ്റപ്പുല്ലിന് ഒന്നും ഒരു ക്ഷാമമില്ല. മനോഹരമായ ഒരു സ്ഥലമാണ്, തീരമാണ്. പിന്നെ പൈനാപ്പിളിന്റെ ലീഫാണ് നമ്മളിപ്പം കൂടുതലും കൊടുക്കുന്നത്. പാൽപാനം കിട്ടാനും എല്ലാം നല്ലതാണ്. ശരി ശരി. നമ്മളിപ്പം പൈനാപ്പിളിന്റെ ലീഫാണ് കൊടുക്കുന്നത്. എവിടുന്നാണ് അത്? കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. മൂവാറ്റുപുഴ വരുന്നുണ്ട് അല്ലേ? ബൾക്കായിട്ട് ആഴ്ചയിലും ഉണ്ട് ഓരോ ലോഡ്. പൊതുവെ ക്ഷീര കർഷകരുടെ അടുത്ത് നമ്മൾ ഈ വിവരങ്ങൾ അന്വേഷിക്കുമ്പോഴേ അവർക്കൊരു വിഷമം ഉള്ളതുപോലെ നമുക്ക് തോന്നാറുണ്ട്. ഇപ്പൊ ഈ പൊടുന്നനെയാണല്ലോ ഈ പാൽവില വർദ്ധിപ്പിച്ചത്. അതുകൊണ്ട് നമുക്ക് കർഷകർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ? കർഷകർക്ക് വീടുകളിൽ നേരിട്ട് കൊടുത്താലേ ഉള്ളൂ ഗുണമുള്ള. സൊസൈറ്റി കൊടുത്താൽ പഴയതുപോലെ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള അതിൻ്റെ എടുത്തിട്ടെല്ലാം അവർ നമുക്ക് തരത്തുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്ക് അത്ര അതിൻ്റെ വില കൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കർഷകന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഗുണമൊന്നുമില്ല തിരുമേനി പറയുന്നു. അതെ അതെ. അപ്പോൾ നമ്മൾ പല ക്ഷീര കർഷകരെയും കാണുവാനായി പച്ചില കടന്നു ചെല്ലുമ്പോൾ ഈ ക്ഷീരവികസന വകുപ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പാൽവില വർദ്ധിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ യഥാർത്ഥ അവകാശികളായ ക്ഷീര കർഷകർക്ക് എന്ത് ഗുണമാണ് ലഭിക്കുന്നത് എന്നുള്ളത് കൂടി ക്ഷീരവികസന വകുപ്പും അതിൻ്റെ ബന്ധപ്പെട്ട മന്ത്രിയുമൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. തിരുമേനി എത്ര കുട്ടിക്കാലം പോലെ നമ്മുടെ പശുക്കളുണ്ടായിരുന്നു. അച്ഛനോട് പ്രൈസ് വരുന്നത് എങ്ങനെയാണ്? അച്ഛൻ ഫാം എന്ന രൂപത്തിലേക്ക് എന്നുള്ള രൂപത്തിൽ അച്ഛനും ഞാനും എല്ലാവരും ഉണ്ട്. ജോലിയെല്ലാം എല്ലാവരും കൂടെ എല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. പിന്നെ അച്ഛനിപ്പം പെൻഷനായി. അതിന് മുന്നേ എല്ലാവരും കൂടെ ആയിരുന്നു ചെയ്യുന്നത്. ഫാമിലേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ദൂരെ കൂടുതലൊക്കെ അയക്കുന്നത് കാരണം നമുക്ക് അതിനകത്ത് കുറച്ചൊക്കെ വിട്ടു നിൽക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാലും കൂടുതൽ സമയം ഫാമുകളിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. പിന്നെ ഒത്തിരി നാളായി ഞങ്ങളിപ്പം തുടങ്ങിയിട്ട് ഒരു 9 വർഷത്തോളമായി. 9 വർഷത്തെ അനുഭവമുണ്ട്. 9 വർഷത്തെ ഫാം എന്നുള്ള രൂപേനായിട്ട് 9 വർഷത്തോളമായി. അതിനു മുന്നേ 4-5 പശുക്കളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വലിയ ഇത്തരം പശുക്കളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരാളിനെ നിർത്തി പാല് കൊണ്ട് കൊടുക്കാൻ അങ്ങനെ 2 പേരായിട്ടാണ് നമ്മൾ ഇപ്പം ജോലി ചെയ്യുന്നത്. നമുക്ക് ശാന്തിക്ക് പോകേണ്ടത് കാരണം നമുക്ക് പാല് കൊടുക്കാനും അതിൻ്റെ ആ മേഖലകളിലോട്ടൊന്നും പോകാനൊന്നും പണിക്കാരുണ്ടെന്ന് തോന്നുന്നില്ലേ? 2 ഒരു നേപ്പാൾ ഫാമിലിയും ഒരു അടുത്തുള്ള അയൽവാസിയായിട്ടുള്ള മലയാളി ആണ് സഹായത്തിനായിട്ടുള്ളവർ. അപ്പോൾ കൂടുതൽ പശുക്കൾ ഉണ്ടായിരുന്നു പറഞ്ഞു. ഉണ്ടായിരുന്നു. എണ്ണം കുറയ്ക്കാനുണ്ടായ കാരണമല്ല. എണ്ണം കുറയ്ക്കാനുണ്ടായ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ പാലിൻ്റെ വിലയിലുള്ള ഇത് കാരണം നമുക്ക് തീറ്റ വില കൂടുതലും. അപ്പോൾ നമുക്ക് പാലിൽ കുറവുള്ള പശുവിനെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള തീറ്റ ചെലവ് കൂടുതലും നമുക്ക് വരുമാനം കുറവായിട്ട് വന്നു കഴിയുമ്പോൾ അത് നമ്മൾ ബാധിക്കും. ഈ കർഷകർക്ക്
അത് താങ്ങാൻ പറ്റത്തില്ല. അതൊരു സംഭവമാണ്. ഈ പാല് കുറവുള്ള ഇപ്പോൾ 10 പാലുള്ള പശു ഒന്നും വളർത്തിയില്ലെങ്കിൽ ഇപ്പോഴത്തെ തീറ്റയുടെ വില വെച്ച് 10 ലിറ്റർ പാലുള്ള പശുവിന് ഒരു 5 കിലോ 4 കിലോ പെല്ലറ്റും 1 കിലോ പരുത്തിയും വെച്ച് കൊടുക്കുമ്പോൾ ഒരു നേരം എങ്ങനെയായാലും ഒരു 10-200 രൂപ വെച്ച് 2 നേരം കൂടെ ആകുമ്പോൾ 100-400 രൂപ. അപ്പോൾ അതിനനുസരിച്ച് തീറ്റ ചിലവ്, പിന്നെ പുല്ലിൻ്റെ, പിന്നെ പണിക്കാരുടെ, ഇതെല്ലാം വന്നു കഴിയുമ്പോൾ നമുക്ക് 5-6 ഉള്ള പശുക്കളെ ഒന്നും വളർത്താനും പറ്റത്തില്ല. മുമ്പേ ചോദിച്ചില്ലേ നാടൻ പശുവിൻ്റെ, ഇപ്പം നമ്മൾ ഇത്രയും പശുക്കളെയൊക്കെ 10, 12, 14 പാല് കിട്ടുന്ന പശുക്കളെ കറക്കുമ്പം ഇതിൻ്റെ അടുത്ത് നിന്ന് മെഷീനും വെക്കാൻ പറ്റത്തില്ല. കൈകൊണ്ട് കറക്കണമെന്ന് പറയുമ്പോൾ പിന്നെ ഈ ജോലിക്കാരുടെ ബുദ്ധിമുട്ടുകൾ, പിന്നെ അവരുടെ വൈഷമ്യം, അതൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് അതുമാത്രമല്ല, നമുക്ക് ആ കൊച്ചു പശുക്കളെ വളർത്തിക്കൊണ്ട് നമുക്ക് അതിനകത്ത് വലിയ പ്രയോജനമൊന്നുമില്ല. 50 രൂപ 100 രൂപ പാലിനുണ്ടെന്ന് പറഞ്ഞാലും അതാരും മേടിക്കാൻ ആൾക്കാരില്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനെ വളർത്തിക്കൊണ്ട് കാര്യമില്ല. അതിനെ അഴിച്ചു വിട്ട് തീറ്റുകയും പിന്നെ അതിനെ നാടൻ രീതിയിലുള്ള തീറ്റകളും കൊടുത്ത് അങ്ങനെ വളർത്തണം. അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനൊരു ശാന്തിക്കാരനാണ്. അപ്പോൾ എനിക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള വളർത്താൻ പറ്റുന്ന സമയക്കുറവ് കാരണം നമുക്ക് വളർത്താൻ പറ്റുന്ന രീതിയിൽ നമുക്കും നോക്കാൻ പറ്റത്തുള്ളൂ. നാടൻ പശു നല്ലതാന്ന് പറഞ്ഞ് നമ്മൾ കാര്യമില്ലല്ലോ. തിരുമേനി, ഇപ്പൊ ഈ മേഖലയിൽ നമുക്ക് വലിയൊരു പ്രതിസന്ധിയാണ് ഈ രോഗങ്ങൾ. ഈ കുളമ്പ് രോഗം, ഉദര രോഗങ്ങൾ, അല്ലെങ്കിൽ മറ്റ് ഗ്യാസ്, അങ്ങനെ പശുവിന് ഒരുപാട് പ്രതിസന്ധികൾ. എങ്ങനെയാണ് അതിനെ ഐഡന്റിഫൈ ചെയ്യുന്നതും അതിന് മരുന്ന് ചികിത്സാ രീതികളൊക്കെ എങ്ങനെയാണ്? നമ്മളിപ്പോൾ കുറേ നാളായി ഇതിന്റെ കൂടെ നിൽക്കുകയും എല്ലാം ചെയ്യുന്നത് കാരണം നമുക്ക് എന്തെങ്കിലും വയ്യായികളൊക്കെ ഉണ്ടെങ്കിലും എല്ലാം നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ മുഴുവൻ സമയം നിരീക്ഷണമാണ്. മുഴുവൻ സമയം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട് നമ്മൾ എപ്പോഴും. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയങ്ങളിലൊക്കെ ഉള്ളൂ. അത് പിന്നെ അമ്മയും ഇവിടെ മഠത്തിലുള്ള ആരെങ്കിലും ഒക്കെ കൂടെ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുടുംബത്തിന് പിന്തുണയുണ്ട്. പിന്നെ അവരെന്തെങ്കിലും കുഴപ്പങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു പറയും, ഇന്നപോലെ ഗ്യാസ് ഉണ്ടെങ്കിൽ ഗ്യാസ് ഉണ്ട്, ഇന്നപോലെ ഒരെണ്ണം വയ്യായികയുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഞാൻ പൂജയ്ക്കൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ വയ്യായികളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഞാൻ അതിനുള്ള മരുന്നുകൾ പറഞ്ഞു കൊടുക്കും. നമ്മളിവിടെ തന്നെ മരുന്നുകൾ അത്യാവശ്യം വേണ്ടപ്പെട്ട മരുന്നുകളെല്ലാം നമ്മുടെ തന്നെ സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പം കാൽസ്യം കുറയുകയോ എല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഗ്ലൂക്കോഫെഡും ടെസ്റ്റോസ്റ്ററോൺ 25 ടോണസ് ഫോസ്ഫാൻ അങ്ങനെയൊക്കെയുള്ള മരുന്നുകളെല്ലാം നമ്മൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇഞ്ചക്ഷൻ വെക്കാൻ മാത്രം നമുക്ക് അതിന് വശമില്ല എന്നുള്ളതേ ഉള്ളൂ. എന്നാലും നമ്മൾ രാത്രികളിലൊക്കെ പോയി മരുന്നുകളൊക്കെ മേടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന കാരണം നമ്മളതെല്ലാം സ്റ്റോക്ക് ചെയ്ത് മരുന്നുകളും എല്ലാം മേടിച്ച് വെക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഗ്യാസൊക്കെ ആണ് നമ്മുടെ പൊടി കൈ വിദ്യകൾ കൊണ്ടൊക്കെ നമ്മൾ അതിനെയൊക്കെ ഇഞ്ചിയും 8-9 വർഷത്തെ 9 വർഷം നമ്മൾ ഫാമായിട്ട് പിന്നെ കൊച്ചിലെ പോലെ ഉണ്ട് പശുവിനെയൊക്കെ വളർത്താൻ. അപ്പം നമുക്ക് ഇതിൻ്റെ വയ്യായികളൊക്കെ നമുക്ക് കാണുമ്പം നമുക്കറിയാൻ പറ്റും. പിന്നെ പരിഹാരം അറിയാം. പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കാത്തതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ വിളിച്ച് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യും. പിന്നെ നമുക്ക് ഈ കോണ്ടാക്റ്റുകൾ നമ്മുടെ ഒരു ഹോമിയോ വെറ്റിനറി ആയിട്ടുള്ള ആയിട്ടാണ് നമ്മളിപ്പം കൂടുതലും മരുന്നുകളെല്ലാം എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ അലോപ്പതി കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളൂ. മുസ്തഫ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോടുള്ള ഒരു ഡോക്ടറാണ്. ഞാൻ ഈശ്വരനെ ആദ്യം പ്രാർത്ഥിച്ച പുള്ളിയാണ് രണ്ടാമത് പ്രാർത്ഥിക്കുന്നത്. അതുപോലൊരു കൺകണ്ട ദൈവം എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തെ ഒരാൾ മുഖേന നമ്പർ കിട്ടി. എൻ്റെ ഇവിടെ ഒരു പശു ഉണ്ടായിരുന്നു, വീണുപോയി, അതിനെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് നല്ല തിരക്കുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഈ പല ജില്ലകളിൽ നിന്നും നമ്മുടെ ഇവിടെ നിന്ന് ഒത്തിരി ദൂരെ അയക്കുന്ന കാരണം എങ്ങനെ അദ്ദേഹം നമ്മളുമായിട്ട് എങ്ങനെ നമുക്ക് പശുവിനെ എങ്ങനെ ശരിയായി രക്ഷപ്പെടുത്തി തരാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലേ ഉള്ളതെന്ന് എനിക്ക് സംശയം. ഇതുപോലൊരു നല്ല ഒരു സ്നേഹവും നല്ല ഇടപെടലും നല്ല ആത്മാർത്ഥതയും എല്ലാം ഉള്ള ഒരു ഡോക്ടറാണ് മുസ്തഫ സാറ്. അപ്പോൾ മുസ്തഫ സാറിനെ എന്നോട് പറഞ്ഞു, എനിക്ക് നമ്പർ തന്ന ആൾ പറഞ്ഞു ഒരു 10 മണി കഴിഞ്ഞിട്ടേ വിളിക്കാറുള്ളൂ. ഞാൻ പറഞ്ഞു 10 അല്ല, എത്ര മണിയാണെന്നുണ്ടെങ്കിലും ഞാൻ വിളിച്ചോളാം, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എടുത്തില്ല. അപ്പം തിരിച്ചു വിളിച്ചു. അപ്പം പറഞ്ഞു നൊയമ്പ് സമയമായിരുന്നു. അപ്പം എന്തായിരുന്നു കാര്യം എന്നോട് പറഞ്ഞു, പശുവിൻ്റെ വീഡിയോയും ഫോട്ടോസും ഒക്കെ ഒന്ന് ഇങ്ങോട്ടൊന്ന് അയച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അയച്ചു തരാമെന്ന് പറഞ്ഞു. ഞാനപ്പം ഡോക്ടറിനോട് പറഞ്ഞു, സാറേ എനിക്ക് പൈസ അല്ല വിഷയം, ഞാൻ എൻ്റെ
കുഞ്ഞുങ്ങളെ എൻ്റെ മോളെ പോലെ ഞാൻ അതിനെ വളർത്തിയെടുത്ത ഒരു കിടാവായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ഒരു ജീവൻ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ പശുവിനെ എനിക്ക് എത്ര വില കൊടുത്താലും എനിക്ക് അതിനെ രക്ഷപ്പെടുത്തി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നോയമ്പ് സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതിൽ അള്ളാഹു എല്ലാം രക്ഷിച്ച് തരും എന്നോട് പറഞ്ഞു. ആ വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു ഏതായാലും ഫോട്ടോസും വീഡിയോസും ഒന്നിങ്ങോട്ട് അയച്ചാട്ട് തിരുമേനി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അയച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, തിരിച്ചു വിളിച്ചു പറഞ്ഞു, തിരുമേനി ആ പശുവിനെ ഞാൻ രക്ഷപ്പെടുത്തി തരാം എന്ന് പറഞ്ഞു. അന്നേരമാണ് ഞാൻ ശരിക്കും പറഞ്ഞ് എനിക്കൊരു ജീവൻ വീണത്. അതുവരെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചായിരുന്നു, നമുക്കിപ്പം കച്ചവടവും നമുക്ക് നഷ്ടവും അതിനേക്കാൾ കൂടുതൽ നമുക്കൊരു ക്രേസാണ് പശു എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ ഉള്ളത് കാരണം നമുക്ക് ഇങ്ങനൊരു പശുവിന് ഇവിടെ വയ്യായിക വന്നപ്പോൾ അത്രയും കെയർ ചെയ്തൊരു പശുവിന് ക്രാവായിട്ട് വളർത്തി ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഞാൻ അതിനെ ശരിയാക്കി റെഡിയാക്കി തരാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വല്ല ഹോമിയോയുടെ ഡിസ്പെൻസറി അവിടെ ചോദിച്ചു. സാറേ ഞാൻ ഇതുവരെയായിട്ട് ഹോമിയോ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല, ഞാൻ ഏതായാലും ഞാനൊന്ന് തിരക്കട്ടെ, ഞാൻ ഹരിപ്പാടാണ് ജോലി ചെയ്യുന്നത്, അവിടെ വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. പിറ്റേ ദിവസം ഞാൻ തിരക്കി കിട്ടി. അവിടുത്തെ നമ്പർ കൊടുത്ത് മരുന്ന് ഒരു 10-14 കൂട്ടം മരുന്ന് അദ്ദേഹം തന്നു. 1-2 കൂട്ടം മരുന്നുകൾ കൊടുത്തപ്പം തന്നെ പശു എണീക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പെട്ടെന്ന് എണീക്കണമെന്നുള്ള ഒരു ഇതിൽ ഈ ലിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനം കൊണ്ട് ഞാൻ എണീപ്പിക്കാൻ നോക്കുമ്പോൾ സാറ് എന്നെ വഴക്ക് പറഞ്ഞു. ആരോട് പറഞ്ഞിട്ടാ ഇന്നോല അതും വെച്ച് പൊക്കിയത്, അത് തന്നെ പശു എഴുന്നേക്കും, ഞാനില്ലെന്നുണ്ടെങ്കിൽ അതിനെ നോക്കത്തില്ല, നിങ്ങൾ ആവശ്യമില്ല ഓരോന്ന് കാണിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞായിരുന്നു. അതിൻ്റെ പേര് ഞാൻ അന്നേരം തന്നെ അത് മാറ്റിയിട്ട് മരുന്നുകൾ അതുപോലെ തന്നെ കൊടുത്തു. അപ്പം നമുക്കിതിനെപ്പറ്റി ഇച്ചിരിയുള്ള പൊടിയാണല്ലോ ഇത് കൊടുത്തുകൊണ്ട് ഇത്രയും വലിയ മരുന്നുകൾ പോലും കൊടുത്തിട്ട് പോലും രക്ഷപ്പെടത്തില്ല എന്ന് പറഞ്ഞിട്ട് ഈ ശാലം പൊടിയൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടുമോ എന്തോ എന്നൊന്നും അറിയാൻ വയ്യാതെ ഞാനും അമ്മയും എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു. എങ്ങനെയായാലും ഒരു 1 ലക്ഷം രൂപയോളം വില വരുന്നൊരു അജാനുബാഹുവായിട്ടുള്ളൊരു പശുവും ആയിരുന്നു. പ്രസവിക്കുന്നതിന് മുന്നേ തന്നെ നമുക്കൊരു 10 പാൽ അതിന് കിട്ടിയായിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ മരുന്നുകൾ അങ്ങോട്ട് 3-4 കൂട്ടം അങ്ങോട്ട് 2, 3, 4 മരുന്നുകളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ 5ാമത്തെ മരുന്നായപ്പോഴത്തേക്കും പശു ചാടി എണീച്ച് ഈ കൊച്ച് പ്രസവിച്ച കിടാക്കൾ എണീച്ച് നടക്കുന്ന പോലെ നടന്ന് അത് കഴിഞ്ഞ് മരുന്നുകൾ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന് പിന്നെയും ഡോസ് 3-4-5 ഡോസ് കഴിഞ്ഞപ്പോഴത്തേക്കും പശു പഴയ രീതിയായി. പിന്നെ അതിന് ക്ഷീണത്തിനുമൊക്കെ ഉള്ള മരുന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു തന്ന് ഹോമിയോ മരുന്ന് തന്നെ അങ്ങനെ എല്ലാം കൊടുത്ത് പശു നല്ല ഉഷാറായി. പശു അത്രയും വയ്യായികളെല്ലാം വന്നിട്ട് പോലും ഇതിനെല്ലാം തരണം ചെയ്ത് വന്നിട്ട് എനിക്ക് രാവിലെ 14 പാല് കറക്കാൻ സാധിച്ചു. കറക്കാൻ സാധിച്ചതിനേക്കാൾ ഉപരി എനിക്ക് ആ പശുവിനെ രക്ഷപ്പെടുത്തി പറ്റിയെന്നുള്ളതാണ്. മുസ്തഫ സാറിനോട് എങ്ങനെ പറ്റത്തില്ലെന്നുള്ള രീതിയായിപ്പോയി. അപ്പം ഞാൻ മുസ്തഫ സാറിനോട് പറഞ്ഞു, സാറേ ഇതിൻ്റെ സാമ്പത്തികത്തിൻ്റെ ഒക്കെ ആയാലും മറ്റുള്ള ഡോക്ടർമാരൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആ സാമ്പത്തികമല്ല, പശു രക്ഷപ്പെടണം, എനിക്കതേ ഉള്ളായിരുന്നു. ഞാൻ അതുപോലെ അള്ളാഹുവിനെ വിളിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ സാറേ എനിക്ക് വളരെയധികം. ഞാൻ എന്നിട്ട് അദ്ദേഹത്തിനോട് ഞാൻ വോയിസ് മെസ്സേജും പശുവിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിനും വളരെയധികം സന്തോഷമായി. ഇപ്പോഴും അദ്ദേഹമായിട്ട് നല്ല കോണ്ടാക്റ്റിങ്. ഇതുപോലൊരു നല്ല പ്രായമുള്ള ആളാണെങ്കിൽ പോലും നമ്മളോട് നല്ല, അതായത് എൻ്റെ പ്രായത്തിൻ്റെ വലിയ വ്യത്യാസമില്ലാത്ത ഒരാളിനോട് സംസാരിക്കുന്ന പോലെ നമുക്കതുപോലെ സംസാരിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും നല്ല ഒരു ഡോക്ടറിനേക്കാൾ ഉപരി, ഡോക്ടർ എന്ന് പറഞ്ഞാലും പറ്റത്തില്ല, അതിനപ്പുറമായിട്ടുള്ളൊരു ഒരാളാണ് മുസ്തഫ സാർ. മുസ്തഫ സാറിനെ കഴിവതും എല്ലാ ക്ഷീര കർഷകരും പ്രയോജനപ്പെടുത്തണം. എന്താ വെച്ചാൽ അദ്ദേഹം നമുക്ക് വളരെയധികം അത്രമാത്രം ഏത് രാത്രി വിളിച്ചാലും അദ്ദേഹം മരുന്നുകൾ പറഞ്ഞു തരികയും എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരും. എനിക്ക് ഭയങ്കര എന്ന് വെച്ചാൽ ഇത്രയും നമ്മൾ പല ജില്ലകൾ താണ്ടി പോകേണ്ട ഒരു ജില്ലയിലുള്ള ഒരാളെങ്ങനെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത് കിടക്കുന്ന ഒരാളിനെ വിളിച്ചാൽ പോലും വരാറില്ല ഡോക്ടർമാരൊക്കെ. ചില ഡോക്ടർമാരൊക്കെ എന്ന് പറഞ്ഞാൽ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും നോക്കട്ടെ പിന്നെ വരാം എന്നൊക്കെ ഉള്ള അതൊരു വലിയൊരു കർഷകർക്ക് വലിയൊരു
അടിയായി. ഡോക്ടർമാരുടെ സേവനങ്ങൾ എപ്പോഴും ഒന്നും കിട്ടാതെ ലഭ്യമാകാത്തത് വലിയ പ്രതിസന്ധിയാണ്. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. അതെ അല്ലേ? ഒരു പശുവിൻ്റെ അപ്പുറവും ഇപ്പുറവുമായി രണ്ട് വിശ്വാസങ്ങളിൽപ്പെട്ട രണ്ട് മനുഷ്യർ വളരെ ആത്മബന്ധത്തിലേക്ക് കടന്നു വരുന്ന ഒരു സംസ്കാരമുണ്ട്. അതാണ് കാർഷിക സംസ്കാരം. അതുതന്നെയാണ് പച്ചില ഉയർത്തുന്ന കാർഷിക സംസ്കാരം. അപ്പോൾ മുസ്തഫ ഡോക്ടറെ പച്ചില കാണുന്നുണ്ട്. അദ്ദേഹവുമായി ഒരു എപ്പിസോഡ് പങ്കിടണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും ദൂര സ്ഥലത്തിരുന്ന് പോലും ക്ഷീരകർഷകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അസുഖങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം കണ്ടെത്തുവാൻ സഹായിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു ഡോക്ടറെ നമുക്ക് കാണാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അദ്ദേഹത്തെ നമുക്ക് ഒരു അത് ജില്ല മാത്രമല്ല, ഈ ലോകം മുഴുവനും അറിയപ്പെടേണ്ട ഒരു വ്യക്തിയും കൂടാണ് മുസ്തഫ സാർ എന്ന് പറയുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലമായി ക്ഷീരരംഗത്ത് സജീവമായി നിൽക്കുന്ന ആളാണ് അനൂപ് തിരുമേനി. ഈ മേഖലയിലേക്ക് പുതിയതായിട്ട് കടന്നു വരാവുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള നിർദ്ദേശം എന്താണ്? അനുഭവങ്ങളും നിർദ്ദേശങ്ങളും? എല്ലാവരും വളർത്തുന്നതിനോടൊക്കെ നല്ലതാണ്. പക്ഷെ ഇതിനകത്തെ എല്ലാ ജോലികളും നമ്മളും കൂടെ അറിഞ്ഞിരിക്കണം, നമ്മൾ ചെയ്യണം. അതാണ് അതിനകത്തെ ഏറ്റവും വലിയൊരു കാര്യം. ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെ എനിക്ക് 10-30 വയസ്സേ ഉള്ളൂ. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ പല ബുദ്ധിമുട്ടുകളും സാഹചര്യങ്ങളും ഒക്കെ തരണം ചെയ്താണ് നമ്മൾ ഇത്രയും വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് പശുവിൻ്റെ എല്ലാ ജോലികളും തന്നെ നമുക്കറിയാം. ഞാനിതുപോലെ ഒരു സമയത്ത് തൊഴിലാളി ഇവിടെ നിന്ന സമയത്ത് കള്ളു കുടിച്ച് പോയ സമയത്ത് പോലും ഞാൻ ഒരാളിനെ ചെന്ന് വിളിക്കാൻ ഞാൻ മതിൽ വരെ ചാടി ഞാൻ അയാളെ ചെന്ന് വിളിച്ചുകൊണ്ട് വരേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. 10-14 എണ്ണം കറന്ന് പണ്ട് മുതലേ 10-14 പശുക്കളെ കറവയുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ശാന്തിക്കും പോകണം. അതിനു മുന്നേ പാലിൻ്റെ എല്ലാം അളന്നും എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടുകാരെല്ലാം വിളിയായിരിക്കും, തിരുമേനി പാല് കിട്ടിയില്ല. അപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം നമ്മൾ തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് എല്ലാ ജോലികളും ഒരാളില്ല, ഒരു വയ്യായിക വന്നു ജോലിക്ക് ആൾ മാത്രം എന്ന് പറഞ്ഞ് നമ്മൾ നിന്നാൽ പറ്റത്തില്ല. എന്താ വെച്ചാൽ ജോലിക്കാർക്കും എന്തെങ്കിലും വയ്യായിക വന്നാൽ നമ്മളും ജോലി ചെയ്യാൻ സന്നദ്ധനായിട്ട് നിൽക്കണം. അങ്ങനെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഘടകം. കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എല്ലാ ബിസിനസ്സിലും ചെയ്യേണ്ടതാണ്. പിന്നെ എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ രാവിലെ എണീറ്റ് കിടന്നുറങ്ങേണ്ട സമയത്ത് നമുക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതിനകത്ത് കൂടി ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ രീതിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. എല്ലാവരും പശുക്കളെ വളർത്തുക, ആദായം കണ്ടെത്തുക. ഇതാകുമ്പോൾ ആരുടെ മുന്നിൽ കൈ നീട്ടേണ്ട കാര്യം വരത്തില്ല. ഇതിനകത്ത് നമ്മൾ തന്നെ അധ്വാനിച്ച് നമ്മൾ തന്നെ എല്ലാം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ സാഹചര്യം നമുക്ക് ഞാൻ പറ്റാറില്ല. എന്നാൽ തന്നെ ഒരുമാതിരി നമ്മൾ തന്നെ എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ദൂരെയാണ് ജോലി ചെയ്യുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഇപ്പം ഹരിപ്പാട്ടുള്ള തലത്തോട്ട മഹാദേവൻ്റെ അമ്പലത്തിലാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ അവിടുത്തെ ശാന്തിയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞാനൊരു 4 മണി 4 ആകുമ്പം പോകണം. 4 മണിയാകുമ്പോൾ ഇവിടുന്ന് പോകണം. ഇവിടെ 2 മണിയാകുമ്പം സ്റ്റാർട്ട് ചെയ്യും. 14 കാരണം ഞാൻ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ കവർ പാക്ക് ചെയ്യേണ്ടവർക്കെല്ലാം കവറിൽ 2 മണി 2:30 ആകുമ്പോൾ എണീക്കും. പിന്നെ ഹരിപ്പാട് ഭാഗങ്ങളിലും എല്ലാം പാല് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാ ജോലികളും ചെയ്തെല്ലാം ഒതുക്കിയിട്ട് വേണം നമുക്ക് അമ്പലത്തിൽ. പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ഈ 9 കൊല്ലവും ഈ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒതുക്കിയിട്ടാണ് നമ്മൾ പോകാറ്. എന്നാൽ പാല് കൊണ്ടുവരുന്ന ആൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പാലെല്ലാം കൊണ്ടുപോകാനും സമയത്തിന് എല്ലാ വീടുകളിലും എത്തിക്കണമെന്നുള്ളതാണല്ലോ ഏറ്റവും വലിയൊരു കാര്യം. എല്ലാവരും നമ്മൾ പാല് കൊണ്ടുവരുന്നത് നോക്കിയിരിക്കും. അപ്പം നമുക്ക് അതിനകത്ത് പാല് താമസിച്ച് കൊണ്ടുവന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ശരിയായ രീതിയല്ല. നമ്മളോട് അത്രയും നല്ലതായിട്ട് നിൽക്കുന്ന പാല് മേടിക്കുന്ന ആൾക്കാരും അവരതുപോലെ നിൽക്കുമ്പോൾ നമ്മളും അതിനനുസരിച്ച് അതുപോലെ വൃത്തിയായിട്ടും എല്ലാമാണ് നമ്മളും കൊണ്ടുവന്ന് കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നതും. അവൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ 9 കൊല്ലമായി. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ എല്ലാ മേഖലകളിലും ബുദ്ധിമുട്ടുകളും ഉണ്ടല്ലോ. എല്ലാം ഒരുപോലെ അങ്ങ് പോയാലും ശരിയാകത്തില്ലല്ലോ. ഏറ്റക്കുറച്ചിലുകളെല്ലാം എല്ലാത്തിലും ഉണ്ടല്ലോ. എന്തായാലും ഈ മേഖലയിൽ ഒരു വേറിട്ട വ്യക്തിത്വമാണ് ശ്രീ അനൂപ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ ഈ ക്ഷീര യാത്രയ്ക്ക് ഹരിതാഭിമാനം നിങ്ങൾ അർപ്പിക്കുന്നു. പച്ചിലയുടെ സ്നേഹാഭിമാനി.